ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി യാക്കോബ് 4-ാം അധ്യായം 14-ാം വാക്യം. നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. ജീവിതത്തിൽ പ്ലാനുകളും പദ്ധതികളും വേണം. അത് നല്ലതാണ്. എന്നാൽ അത് നമ്മെ നിരാശപ്പെടുത്തരുത്. യാക്കോബ് അപ്പോസ്തലൻ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പാണ്. ക്രിസ്തുവിനെ കൂടാതെയുള്ള എല്ലാ കണക്കുകൂട്ടലുകളും വിഫലമാണ്. കാരണം അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് നമുക്കൊരു ഉറപ്പുമില്ല. എന്നാൽ നമ്മെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്നവൻ ഒരുവനേയുള്ളൂ. അത് ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്ലാനുകളും പദ്ധതികളും ക്രിസ്തുവിനോട് ആലോചന ചോദിച്ച് മാത്രം ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം എത്ര ക്ഷണികമാണ്. നാം എത്ര നാൾ ഈ ഭൂമുഖത്ത് ഉണ്ടാകും എന്നറിയില്ലല്ലോ. ഇനിയും സമയമുണ്ടല്ലോ, നാളെയാകട്ടെ എന്ന് പറഞ്ഞ് നാം നമ്മെ തന്നെ ചതിക്കരുത്. ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഈ ഒരു ജാഗ്രത അനിവാര്യമാണ്. മല ചവിട്ടി കയറുന്നത് പോലെ ഓരോ ദിവസവും ക്രിസ്തുവിനോട് അടുത്തു ചെല്ലണം. ഓരോ ദിവസവും സന്തോഷത്തോടെ ജീവിക്കുക. പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കുക. ആവോളം നന്മ ചെയ്യുക. അങ്ങനെ ജീവിതത്തെ ഉത്സവമാക്കി മാറ്റുക. പ്രിയമുള്ളവരെ, നമ്മൾ പ്ലാനുകൾ തയ്യാറാക്കുമ്പോൾ ക്രിസ്തുവിനെ കൂടെ ചേർക്കുക. നാം നിരാശപ്പെടേണ്ടി വരില്ല. ജീവിതവും ജീവനും അവനെ ഏൽപ്പിക്കുക. പോകേണ്ടുന്ന വഴി കാണിച്ചു തരുന്നവൻ ലക്ഷ്യസ്ഥാനത്ത് നമ്മെ എത്തിക്കും. ആവി പോലെ മാഞ്ഞു പോകുന്നവരാണ് നമ്മൾ. ഒരു യാത്ര പോലും പറയാൻ കഴിയാതെ മടങ്ങിപ്പോകേണ്ടി വന്നേക്കാം. പക്ഷേ നിത്യജീവന്റെ ഉടയവൻ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ പ്ലാനും പദ്ധതികളും വിജയകരമായി മാറും. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏവരെയും സഹായിക്കട്ടെ.